വെൽക്കം ബാക്ക് ഐഷസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ നാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന്. അപ്പം അൽഹംദുലില്ലാ നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം എല്ലാവരും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാക്സിമം ഒന്ന് പറ്റുന്നവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തിനാ പെട്ടെന്ന് പോകുന്നതെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വ്ളോഗിൻ്റെ അകത്ത് പറയാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു നാട്ടിലേക്ക് പോകാമെന്നുള്ളത്. കാരണം ഒരു ദിവസം കൊണ്ട് ആണ് എല്ലാം കൺഫേം ആയത്. ഇക്കാക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫ്രൈഡേ ഉച്ചയ്ക്ക് ആ സമയത്താണ് ഇക്കാക്ക് ലീവ് കിട്ടിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇക്ക പറഞ്ഞു അന്ന് ഈവനിങ് പോയാലോ എന്ന്. പക്ഷേ അത് പോസിബിൾ അല്ലല്ലോ, നമ്മൾ ഉച്ചയ്ക്ക് കൺഫേം ആക്കി വൈകുന്നേരം ടിക്കറ്റ് എടുക്കുക അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു നെക്സ്റ്റ് ഡേ പോവാന്ന്. കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഇക്കാക്ക് ലീവ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തതൊക്കെ. അപ്പം ഫ്രൈഡേ ഉച്ചയ്ക്ക് കൺഫേമായി. സാറ്റർഡേ ഒരു 11 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിലാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും സമയമില്ല. ഒരു വീട്ടിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് പോകാമെന്ന് പറയുമ്പോൾ എങ്ങനെയായാലും ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ടാവും. നമ്മൾ പോകുന്നില്ല എന്ന് പിന്നെ ഇടയ്ക്ക് തീരുമാനിച്ചിരുന്നു. അങ്ങനെ പിന്നെയും കൺഫേമായ കാര്യമായിട്ടത്. അപ്പം അൽഹംദുലില്ലാ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു നല്ല പ്രാർത്ഥന ഒക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും നല്ലതാണെങ്കിൽ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം എനിക്കിതിൽ കൂടെ മനസ്സിലായി കേട്ടോ. നമുക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, മക്കൾക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും അതൊക്കെ റെഡിയായി അൽഹംദുലില്ലാ. ഈ ഒരു പാത്രം ഇതുപോലത്തെ ഒരു 5 ലെയറുള്ള പാത്രം അതിൻ്റെ അടുത്ത് മുമ്പുണ്ടായിരുന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഇത് ചെറിയ കുഞ്ഞുങ്ങളുടെ പാത്രമാണ്. ഞാനിപ്പോൾ അത് എൻ്റെ ആവശ്യത്തിനായിട്ട് വാങ്ങിച്ചതാണ്. ഞാനത് അത് യൂസ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത്തവണ എനിക്ക് ഷോപ്പിങ്ങിനൊന്നും നേരം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഡ്രസ്സൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അൽഹംദുലില്ലാ എനിക്ക് പിന്നെ ഓൾറെഡി പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് പേൾ ഹൗസിലെ ഷാർജയിലെ പേൾ ഹൗസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ നിന്ന് ഉള്ള ഡ്രസ്സാണ് ഇത്തവണത്തെ ഫുൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഇടുന്നതും അവിടെ ഇടാനുള്ളതൊക്കെ ഇത്തവണ അവിടുത്തെ ഡ്രസ്സുകളാണ് കേട്ടോ. അത്യാവശ്യം ഡ്രസ്സുകൾ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ മക്കത്തുനിന്ന് കൊണ്ടുവന്നായിരുന്നു. ഇത് കണ്ണ ഉമ്മാക്കും എൻ്റെ ഉമ്മാക്കും രണ്ടുപേരുടെയും പേര് ഫാത്തിമാണ് കേട്ടോ. ഞങ്ങൾ ഉംറയ്ക്ക് പോയി വന്ന ശേഷം ഇപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നത്. രണ്ടുപേർക്കുള്ള പ്രയർ മാറ്റതാ ഇപ്പം നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പിന്നെ അടുത്തതായിട്ട് പിന്നെ സമയമെടുക്കുന്ന വേറൊരു സംഭവമാണ് ഓരോ ഡ്രസ്സിലോട്ടും മാച്ചിങ് ആയിട്ടുള്ള ഹിജാബ് എടുത്ത് വെക്കുക എന്നുള്ളത്. നമ്മൾ അടുത്ത് കുറേ കളേഴ്സ് ഉണ്ടാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പക്ഷേ നാട്ടിലേക്ക് നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള ഹിജാബ് കൊണ്ടുപോയിട്ടില്ല എന്നാണെങ്കിൽ പിന്നെ പണിയാവും. അപ്പം അത് കുറച്ച് സമയമെടുത്ത് വെക്കാൻ. പിന്നെ ഇതാ ഞങ്ങൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രയർ മാറ്റുകൾ. അപ്പം എനിക്കും റീനും റോസിനും റൂഹിക്കും വെറുതെ ഒരു രസം ആ പേരെഴുതിങ്ങാണ്ട് ഇതാക്കുമ്പോഴേ കാണാനൊരു രസം, അത്രേ ഉള്ളൂ. നമുക്കിതിങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയില്ല. കാരണം ആ നൂലുണ്ടല്ലോ അതിങ്ങനെ പോരുന്നൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ഭംഗി നമ്മൾ എവിടെക്കെങ്കിലും ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇത് നമുക്ക് കംഫർട്ടബിൾ. നമ്മൾ ബാഗിനുള്ളിലൊക്കെ വയ്ക്കാൻ അത്രയും ചെറുതാക്കി വയ്ക്കാൻ പറ്റും. അവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങിച്ചപ്പം എഴുതി വെച്ചതാണ് വാങ്ങിച്ചത്. പിന്നെ അവർ പറഞ്ഞത് നമ്മളെ പേര് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർ എഴുതി തരുന്നു. അങ്ങനെ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ വേണ്ട അറബിയിൽ എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറബിയിലുള്ളത് വാങ്ങിച്ചത്. ഈ ബാഗേജ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം 1:45 സെറ്റായ പോലെയാണ്. അപ്പം ഒരു 1 o'clock ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ മക്കൾക്ക് കിടന്നുറങ്ങാൻ വേണ്ടി ഞാൻ പിന്നെ എല്ലാം താഴേക്ക് വെച്ചിട്ട് ബെഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്ത്. കഴിഞ്ഞ വ്ളോഗിൽ കുറേ പേര് ഇങ്ങനെ കമൻസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ക്ഷീണം ഉണ്ടല്ലോ സംസാരത്തിൽ, ഉറക്കമൊഴിച്ച പോലെയുണ്ട്, സംസാരം കേൾക്കാൻ ഡ്രസ്സില്ല എന്നൊക്കെ. അതിൻ്റെ കാരണം അതാ ഈ കാണുന്നതാണ്. ഈ സമയത്ത് ഞാൻ വോയിസ് ഓവർ എടുത്തത്. അപ്പം സുബിൻ്റെ സമയമായിട്ടോ, സുബിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ ക്ലീനിങ് ഒക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ മാലി ഇപ്പോൾ വരുന്നില്ല എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീനിങ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പം ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തില്ല എന്നാണെങ്കിൽ ആകെ പണിയാവും. അപ്പോൾ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ തുറന്ന് വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ഞാൻ ഇതൊക്കെ ബ്ലോക്സിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ അടച്ച് വെച്ചാൽ പിന്നെ ക്ലീൻ ആക്കിയാൽ കാര്യം ഉണ്ടാവില്ല. പൂപ്പിൽ പിടിച്ച ഒരു ബ്ലാക്ക് കളറിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വരും. തുറന്ന് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് മോയ്സ്ചർ വന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് തുറന്ന് വെക്കുക കേട്ടോ. പോകുന്ന സമയത്ത് തുറന്ന് വെച്ചാൽ മതി. പിന്നെ ഈ സ്റ്റൗ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇക്ക പറഞ്ഞു പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന്. പക്ഷേ ഇനി പിന്നെ ഫുള്ള് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാനുള്ളതല്ലേ.
അപ്പം അതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഏതായാലും സാധനങ്ങളൊക്കെ ഫ്രീസറിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മട്ടൻ ബാക്കി ഉണ്ടായിരുന്നു, ചെമ്മീൻ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ കൂടി അങ്ങോട്ട് ഉണ്ടാക്കി. നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് വേണേനു, എന്നാലോ ഇനിയിപ്പോൾ ഇതൊന്നും ആർക്കും കൊടുക്കാനും പറ്റില്ലല്ലോ, എല്ലാം കുറേശേ ഉള്ളൂ. അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു രാവിലെ. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, ഇതുണ്ടായിരുന്നു, ദോശമാവ് ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം കുട്ടി ദോശാസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് മട്ടൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടി ഒന്ന് ഒരു സ്റ്റൂ പോലെ ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ ചെമ്മീൻ കുറച്ച് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അതും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. ഈ മട്ടൻ സ്റ്റൂവിൻ്റെ കറക്റ്റ് റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇതല്ല കറക്റ്റ് റെസിപ്പി. അതിപ്പം സവോള, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഉള്ളത് വെച്ചിട്ട് ചെയ്തതാണ്. തക്കാളിയൊന്നും നമ്മൾ സ്റ്റൂലൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ സോക്ക് ചെയ്തിട്ട് അരച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പം ഞാൻ എൻ്റെ അടുത്തിപ്പം അങ്ങനെ മെനക്കെടാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ എന്നെ കുഴച്ചുണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. മസാലപ്പൊടികൾ രാവിലെ തന്നെ കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ സ്റ്റൂ ആക്കിയത്. അപ്പം ഇതെല്ലാം കൂടി കുഴച്ചിട്ട് പിന്നെ ഗരം മസാലപ്പൊടിയാണത്, പിന്നെ കുരുമുളക് പൊടി, അത് രണ്ടും മാത്രമേ മസാലപ്പൊടികൾക്കായിട്ട് ഇടുന്നുള്ളൂ. പിന്നെ ഉപ്പ് എല്ലാം കൂടി നന്നായിട്ട് കുഴച്ച് വയ്ക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം, വെള്ളം ഒരു കാൽ കപ്പ് മതിയാകും, കാരണം അത് വെന്ത വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 3-4 വിസിൽ വന്ന ശേഷമാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചെമ്മീൻ മാരിനേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇത്തവണ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് ഭയങ്കര വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. സാധാരണ മാലിയാണല്ലോ ക്ലീനൊക്കെ ആക്കി വയ്ക്കുന്നത്. അപ്പം എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം അത് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്, അതൊക്കെ എല്ലാവർക്കും കൊടുക്കും വേണമല്ലോ, അപ്പോൾ അതിൻ്റെതായ പാക്കിങ്ങിലും കൊടുക്കും വേണമല്ലോ. ഫ്രീസറിൽ പിന്നെ അധികം ഇല്ലായിരുന്നു, ഈ മട്ടനും പിന്നെ ചെമ്മീനും മാത്രം ഉണ്ടായിരുന്നു. പിന്നെ ചീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ എല്ലാവർക്കും കൊടുത്തു. സാധാരണ ഇതൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, മാലി ഉണ്ടാകുമ്പോൾ മാലി കൊണ്ടുപോകായിരുന്നു. പിന്നെന്താ കുട്ടി ദോശ ഉണ്ടാക്കുവാണ്, അത് വെച്ചിട്ട് ആദ്യം വിചാരിച്ചു ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന്. പിന്നെ ഇഡ്ഡലിക്കും പിന്നെയും മെനക്കേടാണ്, അപ്പോൾ അതിനേക്കാൾ നല്ല ദോശ ഇങ്ങനെ കുട്ടി ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. പിന്നെ സാധാരണ ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ പോകുന്ന സമയം വൈകിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 11 o'clock നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം നമ്മൾ എയർപോർട്ടിൽ നിന്ന് കഴിക്കേണ്ടി വരും. അപ്പം സമയം കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് മക്കൾക്കും ഒക്കെ നന്നായിട്ട് കൊടുക്കേണ്ടി വരും, കാരണം എയർപോർട്ടിൽ കഴിക്കാൻ സമയമില്ലെങ്കിൽ പിന്നെയും ലേറ്റ് ആവും, നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് വരുമല്ലോ. നമ്മളിവിടുന്ന് പോകുന്നതന്നെ കുറച്ച് ലേറ്റായിട്ടാണ്, കാരണം മിക്കൊക്കെ ആ സമയത്തെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മട്ടനൊക്കെ വേവിച്ച് അതിലോട്ട് കുറച്ച് ക്യാരറ്റ് വലിയ പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത്. പിന്നെ അതുപോലെ ഞാൻ പാലാട്ടോ ഒഴിക്കുന്നത്, ശരിക്കും തേങ്ങാപ്പാലാണ് നമ്മൾ ഒഴിക്കുക. അപ്പം പാലിവിടെ ഓൾറെഡി അതും കുറേ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അതാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മട്ടൻ സ്റ്റൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റിക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പാലൊഴിച്ചിട്ട് ഞാൻ കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല. എല്ലാം കൂടി വീഡിയോ എടുക്കലാകുമ്പോൾ പിന്നെ ഇന്നത്തെ പോക്ക് എടുക്കില്ല. പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ പലരും കമൻസിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് പോവുകയാണോ എന്ന്. അല്ല കേട്ടോ, പ്രൊമോഷനായിട്ടല്ല പോകുന്നത്. എല്ലാ പ്രാവശ്യം നമ്മളങ്ങനെ പോയാൽ നമ്മുടെ ലൈഫ് രസം ഉണ്ടാവില്ലല്ലോ. നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് എന്തിനാ വെച്ചാൽ വീട്ടുകാരും എല്ലാവരുമായിട്ട് നല്ല സന്തോഷമായിട്ട് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഈ പ്രൊമോഷൻ എടുക്കുമ്പോൾ ഭയങ്കര സ്ട്രെസ് തന്നെയാണ് എനിക്ക്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇക്കാക്കും ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പം ഇക്ക ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറയാറുണ്ട് ഒരു പ്രൊമോഷൻസ് വെയിറ്റ് എടുക്കേണ്ട, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോ, പുറത്ത് പോയിട്ടുള്ളത് ചെയ്യേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും നമ്മൾ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷമാണ് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതിനായിട്ട് ഒരു നമ്മൾ വീഡിയോ എടുക്കാൻ പോകണം, അത് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യലും എല്ലാം കൂടി ആയിട്ട് നമ്മൾ ഒരു പ്രൊമോഷനായിട്ട് നമ്മുടെ ഓരോ ഡേയ്സാണ് നമ്മൾ കളയുന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഞാനിപ്പം ഇവിടെ നാട്ടിൽ സെറ്റിൽഡ് ആണെങ്കിലും ഓക്കെ, നമ്മൾ പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, അല്ലാതെ ഞാൻ ഭയങ്കര ഒരു ടെൻഷൻ തന്നെയാണ് ഓരോ ദിവസം. അപ്പോൾ അതോടെ കിടക്കട്ടെ.
ഞാനിപ്പം ഇട്ടിട്ടുള്ള ഡ്രസ്സ് പേൾ ഹൗസ് ഷാർജയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സായിട്ടോ. അപ്പോൾ അവർ എനിക്ക് തന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അതെനിക്ക് കംഫർട്ടബിൾ ആവില്ല, ഞാൻ ഇടുന്നില്ല എന്ന്. പക്ഷേ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ്, കുഴപ്പമില്ലാത്തൊരു ഇതെന്ന് തോന്നി. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻസിൽ അറിയിക്കും കേട്ടോ. നിങ്ങളും ചിലപ്പം ഇങ്ങനത്തെ ഒരു ഡ്രസ്സിൽ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇടാറുണ്ട്, മുമ്പൊക്കെ ഇടാറുണ്ട്, പിന്നെ വീഡിയോയിൽ അങ്ങനെ ഇട്ട് നടക്കാറില്ല. അപ്പം ഇതിപ്പം കുറേ നാളുകൾ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊന്നും ഇടുന്നത്. നല്ല കംഫർട്ടബിളാട്ടോ ആ ഡ്രസ്സ്. അപ്പോൾ അതാണ് കൂടുതൽ മെയിനായിട്ട് ഞാൻ പിന്നെ ട്രാവലിംഗ് സമയത്തൊക്കെ ഇടാമെന്ന് വിചാരിച്ചത് തന്നെ. അപ്പോൾ ഷാർജയിലാണ് പോകുന്നത്. പിന്നെ ബാഗേജ് ഒന്നും അധികം കൊണ്ടാകാത്തതുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട്, വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനം. മറ്റേത് എപ്പോഴും ടെൻഷനാണ്, വെയിറ്റ് കൂടുമോ. നമ്മൾ നോക്കുമ്പോൾ വെയിറ്റ് ഓക്കെ ഒക്കെ ആയിരിക്കും, പക്ഷേ എയർപോർട്ടിൽ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും വെയിറ്റ് കൂടുതലാവും. അപ്പോൾ ഇത്തവണ പിന്നെ അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോഴുള്ള ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ, നമ്മൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് ആ ദിവസം മുതൽ നമ്മുടെ നാട്ടിലെത്തി ബന്ധുക്കളൊക്കെ കണ്ട് ആ ഒരു ഡേ വരെയുള്ള ദിവസങ്ങളുണ്ടല്ലോ, ഷോപ്പിങ്ങും കാര്യങ്ങളും, പിന്നെ ഈ ഫ്ലൈറ്റിലെ ട്രാവലിങ്ങും, പിന്നെ നാട്ടിൽ ബന്ധുക്കളെ ആ ഫസ്റ്റ് ഇതിൽ തന്നെ കാണുന്നതും, അതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കുറച്ച് ദിവസം ലീവുള്ളവരുടെ കാര്യം കേട്ടോ പറയുന്നത്, പിന്നെ ഒരു ടെൻഷനാണ് തിരിച്ച് വരാനുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ അതിൻ്റെ അടുക്കുള്ള ദിവസങ്ങളുണ്ടല്ലോ, നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ആ ദിവസങ്ങൾ കഴിഞ്ഞാലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ വിചാരിക്കും ആ ദിവസങ്ങൾ ഭയങ്കര രസമായിരുന്നല്ലോ എന്ന്. പക്ഷെ നമുക്ക് ഇത്തവണ ആ ഒരു സമയങ്ങളൊന്നും കിട്ടിയില്ല, കാരണം പെട്ടെന്ന് എടുത്ത് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് നെക്സ്റ്റ് ഡേ നമ്മൾ പോകുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇത്തവണ നന്നായിട്ട് മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ എന്താ പറയുക, ജങ്ക് ഫുഡ് തന്നെ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ ഫ്രൈഡ് റൈസ് അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ വേറെ ഒന്നും വാങ്ങിക്കില്ല. എനിക്കത് ഭയങ്കര എന്താണെന്നറിയില്ല, വീട്ടിലും ഉണ്ടാക്കും, പുറത്ത് പോയാലും ഫ്രൈഡ് റൈസ്, എവിടെ പോയാലും ഫ്രൈഡ് റൈസ് തന്നെ കഴിക്കുള്ളൂ. ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും അതാണ് എൻ്റെ ബെസ്റ്റ് എന്താ പറയുക ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത്. ഇനി വേറൊരു സംഭവം കൂടി പറഞ്ഞുതരാം. എല്ലാവരുടെ കേസ് എനിക്കറിയില്ല, ഈ നാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുമ്പം എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വരുന്നത് ഈ എയർപോർട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡാട്ടോ, അതെന്താണെന്ന് എനിക്കറിയില്ല. ഫ്ലൈറ്റിലത്തെ ഫുഡൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, പക്ഷേ ഈ എയർപോർട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡുണ്ടല്ലോ, അതെനിക്ക് നാട്ടിലേക്ക് പോകുന്നുണ്ട് അറിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വരുന്ന ഈ ഒരു ഫുഡാണ്. അപ്പം നിങ്ങൾ പറയുമ്പോൾ എപ്പോഴും ഭക്ഷണത്തിന് ചിന്തയുള്ളൂ എന്ന്. പക്ഷേ അങ്ങനെയല്ല, നാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് എനിക്ക് മനസ്സിൽ വരുന്നൊരു നാച്ചുറലി വരുന്നൊരു സംഭവമാണ് ഈ എയർപോർട്ടിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇത്തവണ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എയർപോർട്ടിൽ വെറുതെ സമയം കളയാനൊന്നുമുള്ള സമയം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാം ക്ലിയറായി, ഫ്ലൈറ്റൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ അതാ ബസ്സിൽ കയറാണ് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിനെ കണ്ടു, എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ സിസ്റ്ററാണ്. സാധാരണ ഞങ്ങൾ വൈകിട്ടൊക്കെയാണ് ടിക്കറ്റ് എടുക്കാറ്, ഫ്ലൈറ്റിൽ കയറുന്ന സമയത്തൊക്കെ രാത്രിയിലായിരിക്കും. ഇതിപ്പോൾ പകൽ കയറുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. റോസും റൂഹിയും ഒക്കെയാണ് ഭയങ്കര സന്തോഷമായിട്ടുള്ളത്, കാരണം റോസിന് ഓൾറെഡി സങ്കടം ഉണ്ടായിരുന്നു, പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് ആൾ. അതുപോലെ റൂഹിക്കാണെങ്കിൽ ഇപ്പം നന്നായിട്ട് അറിയാം നാട്ടിൽ എന്തൊക്കെയാണ് ഇവിടെ എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ പോകാൻ നല്ല ഇതാണ്, ത്രില്ലാണ് അവൾ. അതുപോലെ റൂവിൻ്റെ കയ്യിലുണ്ടല്ലേ കിൻഡർ ജോയിൻ്റെ ആ ഒരു ബോക്സ്, അത് വിടുന്നില്ല, അത് വരുമ്പോൾ തന്നെ കയ്യിൽ പിടിച്ച് വരുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടും എവിടെയും വെച്ചിട്ടൊന്നുമില്ല, ഫുൾ ടൈം അവളുടെ കയ്യിലുണ്ട്. റൂവിൻ്റെ കയ്യിൽ ആ കിൻഡർ ജോയിൻ്റെ ടോയ് കണ്ടിട്ട് ഒരുപാട് കുട്ടികളെ എയർപോർട്ടിൽ നിന്ന് കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും അങ്ങനത്തെ സാധനങ്ങളൊന്നും കുട്ടികളെ കയ്യിൽ കൊടുക്കാണ്ടിരിക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഞാനാണെങ്കിൽ അത് ആലോചിച്ചില്ല, അവൾ പിന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് എടുത്തത്. പിന്നെ ബാഗിൽ വെച്ച് കൊടുത്താൽ മതിയായിരുന്നു, പക്ഷേ ഇപ്പം കയ്യിൽ നിന്ന് വിടുന്നില്ല. ബാക്കിയുള്ള കുട്ടികൾ കരയുന്നുണ്ടെന്ന് കാണുമ്പോൾ പിന്നെ വിടൂലല്ലോ. അപ്പോൾ അതാ നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ സമയമാണ്. ഇത്തവണ റോസ് വേഗം പോയിട്ട് വിൻഡോ സൈഡിലിരുന്നുകൊണ്ട് റീനുവിന് കിട്ടിയില്ല, സാധാരണ റീനുവാണ് ഇരിക്കാറ്. അപ്പം റോസുമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ടേക്ക് ഓഫിൻ്റെ സമയത്ത് ഇങ്ങനെ ആ ഫ്ലൈറ്റിൻ്റെ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് മീൻസ് കാണുമ്പോൾ നല്ല രസമാണ്. അത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാത്തവർക്ക് ഭയങ്കര ത്രില്ലായിരിക്കും. ഇനിയിപ്പോൾ യാത്ര ചെയ്തവരാണെങ്കിൽ പോലും ഇതിങ്ങനെ വെറുതെ നമ്മളിങ്ങനെ കണ്ടിരിക്കാൻ രസമല്ലേ. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും ആ ഒരു യാത്ര അങ്ങനെ എൻജോയ് ചെയ്യുന്നവർ. എനിക്കിഷ്ടം കേട്ടോ അങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാനും. പക്ഷേ എനിക്ക് ഈ വിൻഡോ സൈഡ് ഇപ്പോൾ അടുത്തൊന്നും കിട്ടിയിട്ടില്ല മക്കളെ കൊണ്ട്.
എന്താണെന്നറിയില്ല, ഇത്തവണ ഫ്ലൈറ്റിനകത്ത് നമ്മൾ ഒരുപാട് നേരം ഇരുന്ന പോലെ തോന്നി. ഞാൻ ഫ്ലൈറ്റിൽ കയറിയപാട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉറങ്ങി നീറ്റിട്ടും പിന്നെയും 2 മണിക്കൂർ ഉണ്ടായിരുന്നു വീണ്ടും എത്താൻ വേണ്ടിയിട്ട്. റൂഹി ഇതേപോലെ തന്നെ ഉറങ്ങി എണീറ്റതാണ്, തിരെ ഉറങ്ങിയായിരുന്നു. അവളെ ആ ഒരു കിൻഡർ ജോയിൻ്റെ ആ ഒരു ടോയ് അത് കയ്യിൽ നിന്ന് വിടുന്നില്ല. അത് കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ഇതാ ഇവിടുത്തെ ഫ്ലൈറ്റിൽ നിന്നും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ചിലർ അത് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ വേണം വേണമെന്ന് പറയുമ്പം ഒന്നുകൂടെ അവൾ അത് മാക്സിമം എല്ലാവരെയും കാണിക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഇതാ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തുന്ന സമയത്ത് ലാൻഡിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അത് റോസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചില്ല. അങ്ങനെ ഇതാ അത് വല്ലാത്തൊരു സന്തോഷമല്ലേ, നമ്മൾ നാട്ടിലെത്തി പുറത്തിറങ്ങുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലാണ്. അത് അങ്ങനത്തെ ആ ഒരു ഫീൽ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് ആ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. നമ്മൾ ബാഗേജ് എടുക്കാൻ പോവുകയാണ്. ബാഗേജിൻ്റെ അവിടെ കുറേ സമയം എടുത്തിട്ടോ ഇത്തവണ, കാരണം 3 ഫ്ലൈറ്റ് ഒരുമിച്ചാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് കാലിക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാഗേജിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഉപ്പിയമ്മയും മക്കളൊക്കെ വന്നിട്ടുള്ളത് വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതാ ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിനായിട്ടോ നമ്മൾ 2 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ 4 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ നാട്ടിലേക്ക് വീട്ടുകാരെ കാണാൻ പോകുന്നത്. അല്ലാണ്ട് ഒരുപാട് പൈസ കയ്യിലുണ്ടായിട്ട് ടിക്കറ്റിനൊക്കെ ഒരുപാട് പൈസ മുടക്കിയിട്ടൊന്നും പോകുന്നില്ല. ഒരുപാട് പൈസ ഉണ്ട് ടിക്കറ്റിന്, പക്ഷെ എന്നാൽ പോലും നമ്മൾ അതൊന്നും നോക്കാറില്ല. നമ്മളിങ്ങനെ പൈസ ഇങ്ങനെ നോക്കി അത്രാവും ഇത്രാവും എന്ന് വിചാരിച്ച് നോക്കിയാൽ നമ്മുടെ ലൈഫ് നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പം 3 മാസം കൂടുമ്പോൾ 4 മാസം കൂടുമ്പോൾ ഒന്ന് ഒരു 1 വീക്കിനെങ്കിലും നാട്ടിൽ പോയി വരാൻ മാക്സിമം നോക്കാറുണ്ട്. അൽഹംദുലില്ലാ, അതുതന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്, മാഷാല്ലാ അൽഹംദുലില്ലാ, സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും കൂടെ അനിയത്തിൻ്റെ മോനും കാക്കൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, റോസുവിനെ കാണാൻ വേണ്ടിയിട്ട്. റോസുവിൻ്റെ ഫ്രണ്ട്സാണ് അവർ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. ബൈ, താങ്ക് യു.